ഹലോ ഗൈസ്, യൂട്യൂസിമീഡിയയുടെ ബിഗ് ബോസ് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ് യെസ്, നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ കണ്ടിട്ടും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ അല്ലേ? അതെ, തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്ന് മറക്കാതെ പറഞ്ഞല്ലോ ആദ്യം തന്നെ, നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിൽ ചെയ്യുന്നില്ല. അതാണ് ഇനി മറക്കാൻ പറ്റില്ല, ഞാൻ ഓർത്ത് വെച്ച് പറഞ്ഞതാ. അല്ലെങ്കിൽ നേരിട്ട് നമ്മള് വീഡിയോയിലേക്കാണ്, അതെ കണ്ടന്റിലേക്കാണ് പോവാറുള്ളത്. ഇനി നമ്മുടെ കണ്ടന്റിലേക്ക് വരാം. യെസ്, ഇന്നലെ നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് കാർത്തിക് സൂര്യ ടീം ചെയ്ത പോഡ്കാസ്റ്റ് വീഡിയോ. ഓക്കെ, റോബിനെ അപമാനിച്ചതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ നമ്മൾ ആദ്യം എടുത്ത് പറഞ്ഞ കാര്യം, ഡോക്ടർ റോബിൻ അന്ന് പറഞ്ഞൊരു കാര്യം, അതായത് ആ കുട്ടിയുടെ വീഡിയോ കണ്ടിട്ട് പറഞ്ഞ ഒരു പരാമർശം, നടത്തിയ ഒരു പരാമർശം, അത് തെറ്റായി പോയി, അതിനെ ഞങ്ങൾ ഭയങ്കരമായിട്ട് വിമർശിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാര്യം മാത്രമാണ് നമ്മൾ ഡോക്ടർ റോബിനെതിരെ ഈ വീഡിയോയിൽ പറഞ്ഞത്. ബാക്കി 99% കാര്യങ്ങളും ഡോക്ടർ റോബിന് അനുകൂലമായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. പക്ഷേ ആ വീഡിയോയിൽ ഈ 1% തെറ്റ് മാത്രം. എന്തുകൊണ്ട് എല്ലാവരും എടുത്തു കണ്ടു? ഇതാണ് അന്ന് ഡോക്ടർ പറഞ്ഞത്, നമ്മള് 99% നല്ലത് ചെയ്തിട്ട് 1% മാത്രം തെറ്റ് ചെയ്യുമ്പോ ആ തെറ്റ് മാത്രമായിരിക്കും എല്ലാവരും കാണാന്ന് ഡോക്ടർ പറഞ്ഞ കാര്യമാണ്. യെസ്, അപ്പോ നമ്മള് ഇന്നലെ വരുത്തിയ മനഃപൂർവ്വമുള്ള ഒരു തെറ്റായിരുന്നു ഇന്നലെ ഞങ്ങൾ ആ പറഞ്ഞത്. അതെ, ഞങ്ങൾ അതിൽ ആ ഒരു ഭാഗം നിങ്ങൾ എടുത്തു കാണണം. ഞങ്ങൾ അതിൽ പ്രത്യേകം പറയുന്നുണ്ട്, ഇത് അറിഞ്ഞു വെച്ചിട്ടും അത് ശ്രദ്ധിക്കാതെ ഡോക്ടർ റോബിൻ പറഞ്ഞതാണെങ്കിൽ പോലും അത് തെറ്റാണ്. കാരണം ശരിക്ക് കാണണമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെ, അപ്പോ അത് ഞങ്ങളെ തന്നെ നിങ്ങൾക്ക് മുമ്പിൽ ഇട്ട് തന്നൊരു സംഭവമാണ്. ഞങ്ങൾ ശരിക്ക് കാണണമായിരുന്നു എന്നുള്ളത് ഞങ്ങൾ ശരിക്കും കണ്ടിട്ടുണ്ട്. മനഃപൂർവ്വം ഞങ്ങളത് അങ്ങനെ തന്നെ പറഞ്ഞതാണ്. അതിനൊരു കാരണമുണ്ട്, അതിന് നമ്മളെ കമന്റ് ബോക്സ് മറുപടി തരും. തീർച്ചയായിട്ടും. അതിലേക്ക് വരുന്നതിന് മുൻപ് യഥാർത്ഥത്തിൽ ഞങ്ങൾ കണ്ട കാഴ്ച എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ പോഡ്കാസ്റ്റ് വീഡിയോയിൽ ഡോക്ടർ റോബിൻ പറഞ്ഞിട്ടുള്ളത്, ഈ കുട്ടി റിയാസിനെ ഈ സ്ത്രൈണവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചത് ഒരിക്കലും സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ അതിനെ എന്താ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലല്ല സംസാരിച്ചത്. ആള് പറഞ്ഞിട്ടുണ്ട്, ഇത് പുറത്തുവിട്ട വീഡിയോ പുറത്തുവിട്ട അവരാണ് തെറ്റുകാരൻ. അപ്ലോഡ് ചെയ്ത വീഡിയോ, ഈ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്ത ആൾക്കാരാണ് ഏറ്റവും വലിയ തെറ്റുകാർ. കാരണം ആ കുട്ടീന്റെ പ്രായമോ കാര്യമോ ഒന്നും അറിയില്ല, അത് കണ്ടിട്ട് എന്താ അത്ര തോന്നുന്നില്ല, അത്ര ഏജ് ഉള്ള ആളാണെന്നോ അല്ലെങ്കിൽ കുട്ടിയാണെന്ന് തോന്നിയിട്ടില്ല. അപ്പോ അങ്ങനെയുള്ള ഒരു കുട്ടിയുടെ എന്താ തെറ്റിനെ അല്ലെങ്കിൽ ആ കാര്യത്തിലേക്ക് നമുക്ക് കൂടുതൽ ചർച്ചയുടെ ആവശ്യമില്ല എന്നുള്ളതാണ് ഡോക്ടർ റോബിൻ പറഞ്ഞത്. സ്വാഭാവികം, നമ്മളത് ഇന്നലത്തെ ആ വീഡിയോയിൽ തന്നെ പറയുന്നതാണ്, നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ആ കുട്ടിക്ക് അതിന്റെ വയസ്സ് എത്രയാണോ, ആ കുട്ടിയുടെ മാനസിക നില എന്താണെന്ന് നമുക്ക് അറിയില്ല. അപ്പൊ നമുക്ക് അതിലേക്ക് കടക്കേണ്ട കാര്യമില്ല. ശരിക്കും അത് ഡോക്ടർ റോബിന് വേണ്ടി സംസാരിച്ച സാധനമാണ്, അത് ഞങ്ങള് മനഃപൂർവ്വം ലൂപ്പ് ഹോൾ ഇട്ടതാണ്. എന്തായാലും ഞങ്ങൾ ഉറപ്പിച്ചതാണ് ഇതിന്, ആ ഒരു കാര്യത്തിന് നമുക്ക് ഉറപ്പായിട്ടും കമന്റുകൾ ഉണ്ടാവും. അതെ, എനിക്കാണല്ലോ പോള്. ഓക്കെ, അപ്പോ കാര്യത്തിലേക്ക് വരാം ഒന്നുകൂടി. അതായത് അതായത് നമ്മളപ്പൊ തന്നെ ഉറപ്പിച്ചാണ് ഇതെന്തായാലും ഈ ഒരു കാര്യം എടുത്ത് കാണിച്ച് ചൂണ്ടിക്കാണിച്ച് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെന്തായാലും പറയുന്നുള്ളത്. അതിനനുസരിച്ച് നമ്മള് പിറ്റേ ദിവസം എന്തായാലും ഇത് ക്ലിയർ ചെയ്യേണ്ടി വരും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അതിന് തന്നെയായിരുന്നു ആ വീഡിയോ ചെയ്തത്. അതെ, അതിന് ഞങ്ങൾ ഇതിനു മുൻപും ഇതുപോലെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്റർടൈൻമെന്റ് കിഴി എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലില് ഞങ്ങള് ഒരു നടിയും നടനും തമ്മിലുള്ള ഇഷ്യൂമായി ബന്ധപ്പെട്ട്, അതായത് എന്താണ് പീഡനമായി ബന്ധപ്പെട്ട്, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ദിലീപ് നടത്തിയ ഒരു പ്രശ്നം ഉണ്ടല്ലോ, ദിലീപ് അതിലെ കേസിലൊക്കെ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വിഷയത്തിൽ അതിജീവിത എന്ന് പറഞ്ഞ് എല്ലാവരും സപ്പോർട്ട് ചെയ്തൊരു സമയമുണ്ടായിരുന്നു. അതായത് വീണ്ടും ഈ കേസ് റീ ഓപ്പൺ ചെയ്ത സമയം ഭയങ്കര സജീവമായിട്ട് വീണ്ടും അതിൽ ദിലീപിനെതിരെ വീണ്ടും ഭയങ്കര കേസൊക്കെ വന്ന സമയം. അപ്പോൾ അന്ന് എല്ലാ നടീ നടന്മാരും കൂടുതൽ പേരും സപ്പോർട്ട് ചെയ്തുകൊണ്ട് അതിജീവിതക്ക് വേണ്ടി പോസ്റ്റുകളും
അല്ലെങ്കിൽ രംഗത്ത് വന്നു പല രീതിയില് വീഡിയോ ആയിട്ട് വരെ വന്നിട്ടുണ്ട്. അതെ, ഒരുപാട് പേര് അതുവരെ ഇല്ലാതിരുന്ന ആൾക്കാർ വരെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് ആള് ഇപ്പൊ മുന്നിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ, ആള് മുന്നിലേക്ക് താനൊരു അതിജീവിതയാണ് എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞപ്പോ ഒരുപാട് പേരെ സപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മള് വിമർശിച്ച ഒന്ന് രണ്ട് പേര് അപ്പോഴും ഉണ്ടായിരുന്നു. ഞങ്ങള് വീഡിയോ ചെയ്തു, സ്പെഷ്യൽ വീഡിയോ. ഞങ്ങൾക്ക് അറിയാമായിരുന്നു ഞങ്ങൾ ആ വീഡിയോ ചെയ്ത് കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഞങ്ങൾ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞതിന് ശേഷമോ ഈ താരങ്ങൾ തീർച്ചയായും ഒരു പോസ്റ്റോ ഒരു സ്റ്റോറിയോ ആയിട്ട് വരുന്നുള്ളൂ. അതെ, കാരണം അതിഭയങ്കരമായിട്ട് വിമർശനം വരുമ്പോൾ തീർച്ചയായും അവരത് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഭാഗമാവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മനഃപൂർവ്വം വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്തത്. അതായത് മോഹൻലാൽ, മമ്മൂട്ടി, ദുൽഖർ സൽമാൻ, ഇവരൊരിക്കലും ദിലീപിനെതിരെ ഒരു പോസ്റ്റ് പോലും ഇടൂല എന്നുള്ളതായിരുന്നു ഞങ്ങൾ ഉറപ്പിച്ചു പറഞ്ഞത്. അതെ, പക്ഷെ ഞങ്ങൾക്ക് അറിയാമായിരുന്നു ഇടാം, ഇടുമെന്നത് ഞങ്ങൾക്ക് 100% ഉറപ്പായിരുന്നു. ആ ടൈം ആകുമ്പോൾ എന്തായാലും ഇവര് പോസ്റ്റ് ചെയ്യുന്നു. അതെ, കാരണം അങ്ങനെയായിരുന്നു അന്നത്തെ ആ സാഹചര്യം പോയിരുന്നത്. അതെ, അതിന് അതിന്റെ അടിയിലും ആ വീഡിയോ അതായിരുന്നു മെയിൻ കാരണം. അതിന്റെ അടിയിൽ ഒരുപാട് പേര് വന്ന് കമന്റ് ഇട്ടു. കാരണം അവർക്ക് അതിന്റേതായ തിരക്കുകൾ ഉണ്ടാവും, അവരിനി പേഴ്സണൽ ആയിട്ട് വിളിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലോ എന്നൊക്കെ ചോദിച്ചു. നമ്മള് ആ വീഡിയോ ചെയ്തതിന് കാരണം അതാണ്. ഇപ്പോ എന്താണ് ഇവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാവും, അവര് എന്തിന് ഇതിനെ ന്യായീകരിക്കണം, ഏത് രീതിയിൽ ഇതിനെ ന്യായീകരിക്കും എന്നുള്ളത് തെളിയിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ ആ വീഡിയോ ചെയ്തത്. അതായത് ആദ്യം ഒരു ഇര കോർത്തിട്ടൊരു ചൂണ്ടിടുന്നു, അതിനുശേഷം നമ്മള് വലിക്കുന്നത് വലിയ സ്രാവുകളെ എടുത്ത് പൊക്കി കരയിലേക്ക് ഇടുന്നത്. അതുപോലെ തന്നെയായിരുന്നു ആ വീഡിയോ. അതായത് ഇവർക്ക് അതിൻ്റെതായ സമയമുണ്ട്, ഇവർക്ക് അതിൻ്റെയൊന്നും ആവശ്യമില്ല, ഇവരിനി സപ്പോർട്ട് ചെയ്തു എന്നുള്ളത് കൊണ്ട് എന്ത് വ്യത്യാസമാണ് സമൂഹത്തിൽ സംഭവിക്കാൻ പോകുന്നത്. പിന്നെ അവര് പേഴ്സണലി വിളിച്ചിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലോ, പിന്നെ അതുപോലെ എന്താണ് ഇതുപോലെ പോസ്റ്റ് ഒന്നും ഇട്ട് സപ്പോർട്ട് ചെയ്യുന്നതല്ല യഥാർത്ഥ സപ്പോർട്ട് എന്നൊക്കെ പറയുന്നത്. അതിനുശേഷം വീഡിയോ അല്ല, നമ്മൾ വീഡിയോ കഴിഞ്ഞ് ഈ കമന്റ് ഒക്കെ വിട്ട് കഴിഞ്ഞതിന് ശേഷം ഇവര് പോസ്റ്റ് ഇട്ടു. അന്ന് നൈറ്റ് തന്നെ എല്ലാവരുടെയും പോസ്റ്റ് വന്നു. അതായത് സത്യം സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള പോസ്റ്റ്, അതെ, ഈ അതിജീവിതക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തുള്ള പോസ്റ്റ് ഇട്ടു. ഇവര് മൂന്ന് പേരുണ്ട്. അതെ, അതില് സംഭവിച്ച കാര്യം എന്താണെന്നറിയോ, മൊത്തം ടോട്ടൽ അന്തരീക്ഷം തന്നെ മാറി. തീർച്ചയായിട്ടും അത് ഏറ്റെടുത്തു. അതാണ്, അത് ഇവരുടെ വാല്യൂ ഞങ്ങൾക്ക് മനസ്സിലായ സംഭവത്തേ ഉള്ളൂ. ഇവര് ഒന്ന് ചെറുതായിട്ട് പോലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ കാര്യത്തില് മറ്റുള്ള ജനങ്ങളും, അതായത് അവരുടെ ഫാൻസ് തന്നെ ഏറ്റെടുക്കും. അതെ, അത് അതിന്റെ ഒരു ഇതാണ് നമ്മൾ ഉദ്ദേശിച്ചതും കാര്യം ചെയ്ത വീഡിയോ ചെയ്യാനുള്ള കാരണം. അതായത് ട്രാക്കിൽ ഓടാൻ നിൽക്കുന്ന ഒരു പെൺകുട്ടിയോ ആൺകുട്ടിയോ, അതെ, ആരോ ആ ആൾക്ക് ഫിനിഷിംഗ് പോയിന്റിൽ എത്തുന്നതിന് മുൻപാണ് സപ്പോർട്ട് വേണ്ടത്, കൈയടി വേണ്ടത്. അത് വീട്ടിൽ നിന്ന് കൈയടിച്ചു കഴിഞ്ഞാൽ അവർക്ക് കേൾക്കാൻ കഴിയില്ല, മുന്നോട്ട് സ്പീഡിൽ കുതിക്കാൻ കഴിയില്ല. അപ്പോ എന്താ ട്രാക്കിലേക്ക് ചെന്ന് അവിടെ ചെന്ന് എന്ത് ഗാലറിയിൽ നിന്ന് കൈയടിച്ചു കൊടുക്കണം, അത് മസ്റ്റാണ്. അത് അതിന് കിട്ടുന്ന ഒരു ഗുണം വേറെയായിരുന്നു എന്നുള്ളത് ഞങ്ങൾ പറയാൻ ശ്രമിച്ചതായിരുന്നു ആ വീഡിയോ. അപ്പോ ഈ കമന്റ് ഇട്ടവരൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞത് ശരിയായിരുന്നു, അങ്ങനെ നമ്മൾ ആ ഒരു വീഡിയോ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതെ, അതിന്റെ വ്യത്യാസം കാണാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകൾ പിന്നെയും കൊണ്ട് വന്നു. അതെ, അതുപോലെയാണ് ഈ വീഡിയോ. ഞങ്ങൾ യഥാർത്ഥത്തിൽ പറയാണ് ഇന്നലെ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് കാർത്തിക് സൂര്യ ടീം ഒരിക്കലും, അതായത് സാധാരണ ഇവർക്ക് വന്ന വിമർശനങ്ങൾ കോമൺ ആയിട്ടുള്ള വിമർശനങ്ങളാണ്, അത് ഞങ്ങളുടെ വിമർശനം മാത്രമല്ല. അതെ, അതെ. ഒന്ന്, ആള് പോയി കഴിഞ്ഞതിന് ശേഷം വിമർശിക്കുന്നത് ഇമ്മച്യൂർ ആയിട്ടുള്ള പരിപാടിയാണ്, അത് തെറ്റായ കാര്യം തന്നെയാണെന്നാണ് നമ്മളും പറഞ്ഞിട്ടുള്ളത്. അതെ, അതൊന്ന്. പിന്നുള്ളത് എന്താ, ആളോടൊന്ന് ചോദിക്കണമായിരുന്നു ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതിന്, അല്ലെങ്കിൽ ആളെ വിളിച്ചിരുത്തിയിട്ട് അവരോട് ചെയ്യണമായിരുന്നു. അതെ, ഒന്ന്. പിന്നെ നിങ്ങൾ തന്നെ നിങ്ങൾ എന്താ, അതായത് റോബിൻ ചെയ്തത് തെറ്റാണെന്ന് ഇവർ പറയുന്നു, അത് തെറ്റാണെങ്കിൽ ഇവർ ചെയ്തതും തെറ്റാണ്. അതെ, അപ്പോ അതിന് മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് ഒരു എന്തെങ്കിലും ഒരു പ്രസ്താവന നടത്തണമായിരുന്നു ഈ വീഡിയോയിൽ. അതില്ല അല്ലേ? ഇനി പിന്നെ ടോക്സിക് കണ്ടന്റ് ഈ വീഡിയോയിലൂടെ കൂടുതൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം എന്ന വെല്ലുവിളി ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതാണ് ഏറ്റവും ലാസ്റ്റ് നമ്മൾ, അത് അത്ര ഇവർ ഇത്ര വലിയ സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ആ വീഡിയോ കളഞ്ഞാൽ തീരുന്ന പ്രശ്നമുള്ളൂ. അതെ, ഇതൊന്നും ഞങ്ങളുടേതായ സ്വന്തമായ വിമർശനങ്ങളല്ല, സാധാരണ ഇതിന്റെ കമന്റുകൾ എടുത്തു നോക്കിയാൽ പോലും നിങ്ങൾക്ക് കാണാവുന്ന സാധാരണ എല്ലാരും എങ്ങനെയാണ് പ്രതികരിക്കുന്നത് അതേ രീതിയിൽ തന്നെ നമ്മൾ പ്രതികരിച്ചു. എന്നാൽ ഞങ്ങൾക്ക് അതല്ല പറയാനുള്ളത്, യഥാർത്ഥത്തിൽ പറയാനുള്ളത് ഇതാ ഈ വീഡിയോയിലാണ് ഉള്ളത്. അതിനായിരുന്നു ഞങ്ങൾ ഇന്നലെ ആ വീഡിയോ ചെയ്തത്. അതായത് നമ്മൾ 99% നല്ലത് ചെയ്ത് 1% മാത്രം മോശം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ പറയുമ്പോൾ ആ തെറ്റ് മാത്രം എടുത്ത് കാണിക്കും. അത് തന്നെയാണ് ഇന്നലെ, അതായത് ഈ ഒരു വീഡിയോക്കൊക്കെ കാരണമായത്. ഡോക്ടർ റോബിൻ പറഞ്ഞ കാര്യം യഥാർത്ഥത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിലെ 1% മാത്രം എടുത്ത്
ഒരു വീഡിയോ എടുത്ത് ഡീഗ്രേഡേഴ്സ് ആവാം, ഹേറ്റേഴ്സ് ആവാം. അതെ, അത് മിക്കവാറും റോബിൻ ഹേറ്റേഴ്സ് ചെയ്തതായിരിക്കാം. ആ ഒരു കട്ടിംഗ് മാത്രം എടുത്തിട്ട് വീഡിയോ ഇട്ടു. പക്ഷേ അതിൽ നമ്മൾ പറയുന്നതാണ് യഥാർത്ഥത്തിൽ എല്ലാം കാണണം എന്ന്. അതായത് ഇപ്പോ ഈ കമന്റ് ബോക്സിൽ നമുക്ക് വന്ന ഒരുപാട് കമന്റ്സ് ഉണ്ട് അല്ലേ മച്ചാനെ, നമുക്ക് ആ കമന്റ്സ് ഒക്കെ ഒന്ന് വെച്ചാലോ. ആ കമന്റ്സിൽ ഒരുപാട് പേര് അതായത് റോബിൻ ചെയ്തത് തെറ്റല്ല, നമ്മളോട് പറയുന്നുണ്ട്, ഞങ്ങളിത് വായിച്ചിട്ട് ചിരിക്കുന്നുണ്ട് ആ സമയത്ത്. കാരണം ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഞങ്ങൾ മനഃപൂർവ്വം ഞങ്ങൾ ഇട്ട ചൂണ്ടലില് നിങ്ങൾ മറുപടി തരുമ്പോ ഇതാണ് യഥാർത്ഥ സ്നേഹമുള്ളവരാണ് കേട്ടോ. അതായത് ഈ 1% തെറ്റില്ല എന്ന് കാണിക്കുന്നതിന് നമ്മളെ എന്താ ചൂണ്ടിക്കാണിക്കുന്ന നല്ലവരായ റോബിന് നല്ലത് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരാണ്. അത് ശരിക്കും ഒരുപാട് റോബിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തന്നെയാണോ? അതെ, തീർച്ചയായിട്ടും. അതെ, റോബിൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് ചേട്ടന്മാർക്ക് മനസ്സിലായില്ല. ആ കുട്ടി യൂസ് ചെയ്ത തെറി വാക്ക് അത് ആ കുട്ടി പറയാൻ കാരണം മീഡിയ ഇൻഫ്ലുവൻസ് തന്നെയാണ്. ഷോയിൽ വന്ന റിയാസ് കയറിയ ദിവസം മുതൽ യൂസ് ചെയ്യുന്നത് തെറിവാക്കുകളാണ്. അത് കണ്ടിട്ടാണ് മറ്റുള്ളവരും പഠിക്കുന്നത് എന്നാണ് റോബിൻ ഉദ്ദേശിച്ചത്. അങ്ങനെ സാധനം അതിലുണ്ട്, അതൊരു കാഴ്ച. ഓക്കെ, ഇനി റോബിൻ തെറ്റ് പറഞ്ഞിട്ടില്ല, നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്. ആ പ്രോഡ്കാസ്റ്റ് പോഡ്കാസ്റ്റ് വീഡിയോ ഫുള്ള് കണ്ടിട്ട് പറയുന്നത് ചേട്ടാ ആ പോഡ്കാസ്റ്റ് വീഡിയോ ഫുള്ള് നോക്കണം, അങ്ങനെയല്ല പറഞ്ഞത്, നമ്മളോട് പറഞ്ഞിരുന്നു. ഓക്കെ, ഞാനും ആ വീഡിയോ ഫുള്ള് കണ്ടതാണ്. ഡോക്ടർ ഒരിക്കലും അതിൽ മോശം ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആ വീഡിയോ ഫുള്ള് കണ്ടീനോ? നിങ്ങളുടെ സംസാരം കേട്ടിട്ട് നിങ്ങൾ കണ്ടിക്കില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. അവന്മാർ വേണം വെച്ച് ചെയ്തതാണ്. അവന്മാർ വേണം എന്ന് വെച്ച് ചെയ്തതാണ്. അതിൽ തുടക്കത്തിലെ അവന്മാർക്ക് ഇഷ്ടമല്ലാത്ത രീതിയിലാണ് ഇന്റർവ്യൂ ചെയ്തത്. ഓക്കെ, ഈ ഓക്കെ, ഞാനും ആ പ്രോഗ്രാം കണ്ടിരുന്നു. വേറെ വേറെ ആൾക്കാർ പറയുന്നതാണ്, പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. ആ കുട്ടിയെ വിമർശിക്കണ്ട എന്ന് ഡോക്ടർക്ക് തോന്നിയിട്ടുണ്ടാവും. ചോദ്യം ചോദിച്ച ആൾക്ക് കുട്ടിയെ ഉപദേശം കൊടുക്കാനുമായിരുന്നു എന്ന് തോന്നി. പിന്നെ പോഡ്കാസ്റ്റ് ആൾക്കാർ വലിയ ഗംഭീരം ഇരിക്കുന്നതായി തോന്നി. ഞങ്ങൾ എന്തോ വലിയ സംഭവമാണ് എന്ന മട്ടിൽ. പിന്നെ ഇതുപോലെ തന്നെ കാർത്തിക് സൂര്യയും വേട്ടാവിളിയന്മാരും കൂടി വാവാ സുരേഷ് ഏട്ടനെ അപമാനിച്ചുവിട്ടിട്ടുണ്ട്. ഇനി മുതൽ ഈ ചെറ്റകൾ ഇത് ആവർത്തിക്കുന്നത് പറയുന്നുണ്ട്. ഒരുപാട് കമന്റ് ഉണ്ട് ആ ഇന്റർവ്യൂ ഞങ്ങളും കണ്ടതാണ്. അതിന്റെ ഫസ്റ്റ് തൊട്ടേ ഡോക്ടറിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള പോലായിരുന്നു ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഒരിക്കലും അത് തെറ്റായിരുന്നില്ല. എന്താണ് റോബിൻ ചോദിച്ചത് ഇതാണ്, അതായത് അവർക്ക് അവരാണല്ലോ ആ വീഡിയോ പുറത്തുവിട്ടത്, ആ കുട്ടിയുടെ പ്രായം പോലും നോക്കാതെ ആ കുട്ടി പറഞ്ഞത് അവർ പുറത്തുവിട്ട അവരാണ് തെറ്റുകാർ, അവരോടാണ് ഇത് പറയേണ്ടത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ പ്രതികരണം വരുന്നത് എന്നാണ് ആൾ പറഞ്ഞത്. അവിടെ നടക്കുന്നത് ഇങ്ങനത്തെ കാര്യങ്ങളാണെന്നുള്ളത്. അതെ, അപ്പോൾ ഇത്രയും പേര് ഇതിൻ്റെ ഇതൊന്നല്ല കേട്ടോ, ഒരുപാടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ എടുത്ത് നോക്കിയിട്ട് അതിൻ്റെ കമൻസ് വായിച്ചാൽ മനസ്സിലാവും ഇത്രയും പേര് ഇതിൻ്റെ കമൻസ് ഇടുന്നത് എന്തുകൊണ്ടാണ്. ഇവർ ഈ 2.5 മണിക്കൂറിൽ ഫുള്ളായിട്ട് ഇരുന്ന് കണ്ടപ്പോൾ ഇവർക്ക് ഇതിൽ തെറ്റും തോന്നിയിട്ടില്ല. അതെ, ഒരു തെറ്റും അവർക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ കാഴ്ച കണ്ടവർ ഇവരാണ്. അതെ, അപ്പോ മറ്റുള്ള ഈ ഇങ്ങനത്തെ എന്താ പറയാ, റോബിൻ ചെയ്ത് തെറ്റാണ് എന്ന് പറയുന്ന ആൾക്കാർ കണ്ടിട്ടുള്ളത് ആ ചെറിയൊരു കട്ടിങ്സ് മാത്രമാണ്. അതെ, അത് കണ്ടിട്ടാണ് റോബിൻ ചെയ്ത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെ, അപ്പൊ എല്ലാവരും യഥാർത്ഥ കാഴ്ച കാണുന്നില്ല. അപ്പോ അതിനെയാണ് നമ്മൾ തുറന്ന് കാണിച്ചത്. ഇനി എന്തിനാണ് തുറന്ന് കാണിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ ഒരു കട്ടിങ് വീഡിയോ ഏത് വീഡിയോയിൽ നിന്നാണ് വന്നിട്ടുള്ളത്? സൂര്യ, കാർത്തിക് സൂര്യ ടീമിന്റെ കൂടെ, അതായത് പരദോഷണ ടീമിന്റെ വീഡിയോയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഇവർക്ക് വ്യക്തമായിട്ട് അറിയാം ഡോക്ടർ റോബിൻ മൊത്തം പറഞ്ഞത് എന്താണെന്ന്. അത് ഇവർക്ക് മാത്രമാണ്, നമ്മളെക്കാളും കൂടുതൽ അറിയുന്നത്, ഈ കമന്റ് ഇട്ടവരെക്കാൾ കൂടുതൽ അറിയുന്നത് ഇവർക്കാണ്. ഈ ഒരു വീഡിയോയിൽ ഒന്നും മോശമായിട്ട് വന്നിട്ടില്ല എന്നുള്ളത്. ഇവർ ചെയ്യേണ്ടിയിരുന്ന ഒരു ഒറ്റ കാര്യം, അത് ഇന്നലെ ഇവർ ഈ പോഡ്കാസ്റ്റ് ഇത് വീഡിയോ ചെയ്തിട്ട് ഇവർ വീണ്ടും ഇവരുടെ വെള്ളം ഊശിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെ, ആ സമയത്ത് അതായത് ഇവര് ഈ കാഴ്ച, അതായത് ഇത്രയും പേര് കണ്ടതില് ഇത് മോശം തോന്നിയിട്ടില്ല. ഇവർക്ക് ഇത് മോശം തോന്നേണ്ട കാര്യമില്ല. കാരണം അഥവാ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ പോലും, അതെ അല്ല, എന്തിനു എന്നിട്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്യണം? അതെ, അതാണ് വേറൊരു കാര്യം. അതാണ് അതായത് ഇവര് ഇത് ഇന്നലെ അത് അവർ ചെയ്തു ചെയ്യേണ്ടിയിരുന്ന കാര്യം, ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ട് അവർ അത്ര ഡിസ്റ്റർബ് ആയി, അയ്യോ അല്ലെങ്കിൽ ഭയങ്കര വിഷമം, അങ്ങനെ അവർ ചാനലിലേക്ക് പുറത്ത് നെഗറ്റീവ് ആയിട്ട് പോകുന്നുണ്ടല്ലോ, പോഡ്കാസ്റ്റ് വഴി ഫുള്ള് ഭയങ്കര ടോക്സിക് കണ്ടന്റ് പുറത്തുപോയി എന്നുള്ള ഒരു പേടിയായിരുന്നെങ്കിൽ അതിന് വെള്ള പൂശേണ്ടിയിരുന്നത് ഇങ്ങനെ ആയിരുന്നില്ല. തീർച്ചയായിട്ടും ഈ വീഡിയോന്റെ ബാക്കി കട്ടിങ്സ് വേറെ ആരെങ്കിലും അല്ല അവരെ തന്നെ ഉണ്ട്. അതെ, അവർ ആ വീഡിയോ എടുത്തിട്ട് ഇട്ടിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു, ഇതാണ് ഡോക്ടർ പറഞ്ഞ യഥാർത്ഥ കാര്യങ്ങൾ. അതെ,
അവിടെ തീരുന്ന പ്രശ്നം നിങ്ങൾ യഥാർത്ഥത്തിൽ കണ്ടിട്ടില്ല. ആ ക്ലിപ്പ് മാത്രമേ പുറത്തു പോയിട്ടുള്ളൂ. ഞങ്ങളുടെ ഈ ഒരു എപ്പിസോഡിൽ ഡോക്ടർ പറഞ്ഞത് മോശമായിട്ട് തോന്നിയിട്ടില്ല എന്ന് എന്തുകൊണ്ടാണ് കാർത്തിക് സൂര്യ ടീം പറയാതിരുന്നത്? അവര് ഇതിന് ഇത് പറയുന്നതിന് പകരം അവര് ചെയ്തെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ 2.5 മണിക്കൂർ പറഞ്ഞ കാര്യങ്ങളെല്ലാം തെറ്റായി. അതെ, അത് മാത്രല്ല ഈ 2.5 മണിക്കൂർ വീഡിയോ അനലൈസ് ചെയ്യുക എന്ന് പറഞ്ഞിരുന്നിട്ട് ഇവർ ചെയ്തിരിക്കുന്നതെന്ന് അറിയോ? ഈ 2.5 മണിക്കൂർ വീഡിയോ അല്ല എടുത്ത് അനലൈസ് ചെയ്തത്, പുറത്തു പോയ ക്ലിപ്പ് മാത്രം എടുത്ത് അനലൈസ് ചെയ്തു. യെസ്, അതായത് മറ്റുള്ളവർ ഒന്നും കാണാതെ അറിയാതെ ഈ ക്ലിപ്പ് മാത്രം കണ്ട് വിശ്വസിച്ചവരുടെ പോലെ അവരുടെ കൂട്ടത്തിൽ നിന്ന് റോബിനെ വിമർശിക്കാനാണ് ഇവർ ശ്രമിച്ചത്. തീർച്ചയായിട്ടും അതാണ് ഇവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അത് പുറത്തു കൊണ്ടുവരണം എന്ന് ഞങ്ങൾക്കും നല്ല നിർബന്ധം. അതെന്തുകൊണ്ടായിരിക്കാം അവർ അങ്ങനെ ചെയ്തത്? അതാണ് ഞങ്ങൾക്കും അറിയേണ്ടത്. കാരണം അവർക്ക് തന്നെ സിമ്പിൾ ആയിട്ട് ചോദിക്കാം, എന്ത് അങ്ങനെ ഒന്നും അല്ല സംഭവിച്ചത്, അനലൈസിങ് ഏത് രീതിയിലാവാലോ. എന്താ ഇത് പുറത്തു പോയത് ഇവർ ഇങ്ങനെയാണ് വിശ്വസിക്കുന്നതെന്നെങ്കിൽ അത് തന്നെയാണ് സത്യവും, അത് തന്നെ അതിനെ വെള്ള പൂശി വിടാം എന്നുള്ള രീതിയിൽ വന്നിരിക്കാൻ പാടില്ല. അതെ, അത് അവർക്ക് തന്നെയാണ് ഇപ്പൊ നെഗറ്റീവ് ആയിട്ട് വന്നിരിക്കുന്നത്. അവർ ചിന്തിക്കേണ്ട ഒറ്റ കാര്യം റോബിൻ പറഞ്ഞത് അതല്ലല്ലോ. അതെ, കറക്റ്റ് ആയിട്ടുള്ള കാര്യം കുറച്ചു പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും, അത് നമുക്കും നന്നായിട്ട് അറിയാം. അതെ, അപ്പൊ അതിനനുസരിച്ച് ഈ ഒരു ചെറിയൊരു പ്രശ്നത്തെ അവിടെ തീർത്തു വിടാനുള്ളതിന് തെളിവ് സഹിതം ഇവർക്ക് കൊടുക്കായിരുന്നു. പിന്നെന്താ, കൃത്യമായി അനലൈസ് ചെയ്ത് ഇവർക്ക് പുറത്തു കൊണ്ടുവരാമായിരുന്നു. കാരണം അവരുടെ കയ്യിൽ തന്നെ ഈ വീഡിയോ ഉണ്ട്, അവര് തന്നെ അതിന് സാക്ഷികളാണ്. എന്നിട്ടും നെഗറ്റീവാക്കി മാറ്റാൻ ശ്രമം നടത്തി. ഇപ്പൊ കമന്റ് ഇടുന്നവരെ നമ്മൾ ഏറ്റവും കൂടുതൽ അനുകൂലിക്കുന്നതിന് കാരണം എന്താണ്? ഈ 1% ടീം എല്ലാം കണ്ട് കമന്റ് ഇടുന്നവരാണ്. അപ്പോ ഇവര് റോബിന്റെ നന്മ ആഗ്രഹിക്കുന്നു, റോബിന്റെ പക്ഷത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് ഇവര് കമന്റ് ഇട്ടുള്ളത്. അപ്പോ അത് അവരുടെ പ്രതികരണമാണ്. ഓക്കെ, അപ്പോ ഇത്രയും സമയം ഇവർക്ക് വേണ്ടി കൊടുത്ത റോബിന് ഇത്രയും സമയം കൊടുത്തല്ലോ, റോബിന്റെ വിലപ്പെട്ട മണിക്കൂറുകൾ മൊത്തം കൊടുത്തു. എന്നിട്ട് ആ കൊടുത്തതിന്റെ ഒരു നന്ദിയില്ലാതെ എന്നിട്ട് അതിനെ വീണ്ടും കണ്ടന്റാക്കി വളരെ മോശമായിട്ട് പരാമർശിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരിക്കുന്നു. എന്താണ് ഇവരുടെ ഉദ്ദേശ ശുദ്ധി എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സിൽ ഇത് കൊണ്ടുവരണം എന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു സംഭവത്തിലേക്ക് ചെയ്തത്. അതെ, ഇതാണ് ഞങ്ങളുടെ ആശയം. അത് ഞങ്ങൾ എങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കുമെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങളുടെ ആശയം ശരിയായ രീതിയിൽ കൺവേ ആയിട്ടുണ്ടോ പറഞ്ഞത് എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ടാവുന്നൊന്നും ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല. സത്യമായിട്ടുള്ള കാര്യം. അതെ, കാരണം ഇതാണ് ഞങ്ങളുടെ വീഡിയോ. അതായത് എന്താ, നമ്മൾ ഇന്നലെ പറഞ്ഞ ആ വീഡിയോയിൽ വിമർശിച്ച കാര്യങ്ങൾ എല്ലാവർക്കും കോമൺ ആയിട്ട് തോന്നിയ അതിന്റെ നേരെ താഴെ വരുന്ന കമന്റ്സുകളാണ്. അതെ, ഞങ്ങൾക്ക് അതല്ല അപ്പൊ തോന്നിയത്. അതായത് ഈ ക്ലിപ്പിൽ വന്ന സംഭവം പൂർണ്ണമായും എല്ലാരും കണ്ടിട്ടില്ല. അതെ, അത് ആ ക്ലിപ്പ് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഞങ്ങൾ ചിന്തിച്ച ഇത്രയേ ഉള്ളൂ, 2.5 മണിക്കൂർ ഇന്റർവ്യൂ ഉള്ള വീഡിയോ, അതിനകത്ത് ഇന്റർവ്യൂ ഉള്ള വീഡിയോ ഇല്ലേ, ആകെ ഒരു ഇത്രയും ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് പുറത്ത് വന്നിട്ടുണ്ട്. അത് ഭയങ്കര പ്രശ്നമായിട്ടുണ്ടെങ്കിൽ. അതെ, അത് അതും ആ ക്ലിപ്പ് മാത്രം കണ്ടിട്ടാണ് അവർ വലിയൊരു പ്രോബ്ലം ആക്കിയിട്ടുള്ളത്. അതൊരു ടോക്സിക് കണ്ടന്റ് ആണ്. അതായത് ടോക്സിക് ആയിട്ടുള്ളൊരു പരാമർശമാണ് ഡോക്ടർ റോബിന്റെ ഭാഗത്ത് നിന്ന് വന്നത് എന്നുള്ളത് അവർ ആ ക്ലിപ്പ് മാത്രം കണ്ടിട്ടാണ് പറയുന്നത്. എന്നാൽ നിങ്ങൾ അങ്ങനെയല്ല. അതായത് ആര്, കാർത്തിക് സൂര്യ പിന്നെ ഈ 3 പേരും അങ്ങനെയല്ല, പ്രേക്ഷകരെ പോലെയല്ല ഈ പോഡ്കാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന 4 പേര്. അവർക്കറിയാം അതിന്റെ സത്യാവസ്ഥ. അപ്പൊ അവരെന്തുകൊണ്ട് അതിന്റെ ബാക്കി കാര്യങ്ങൾ മറച്ചു വെക്കുന്നു എന്നുള്ള കാര്യം നമുക്കൊരു ഡൗട്ട് തോന്നി. എന്താണ് ഉദ്ദേശം, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. തീർച്ചയായിട്ടും അത് പ്രേക്ഷകരോട് പറയണമെന്ന് ഞങ്ങൾക്ക് തോന്നി. അതാണ് ഞങ്ങളുടെ വീഡിയോ. അപ്പം ഞങ്ങൾക്ക് ഇത്ര തന്നെ പറയാനുള്ളൂ. എന്താണ് അവർ ഉദ്ദേശിച്ചതെന്ന് നമുക്ക് മനസ്സിലായില്ല. അത് അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കുക എന്നുള്ളതുള്ളൂ നമുക്ക് വെച്ചിട്ടുള്ള. മനഃപൂർവ്വം, അതായത് കണ്ടന്റ് വാല്യൂ നോക്കിയിട്ടാണോ എന്നറിയില്ല. ഇനി ടോക്സിക് കണ്ടന്റ്, അതായത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇതില് ഒരാളെ വിമർശിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയോ തെറ്റോ എന്ന് നോക്കാതെ അതിന്റെ കൂടെ നിന്ന് വിമർശിക്കുക എന്നുള്ളതല്ല പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്. അത് മാത്രല്ല, നിങ്ങളുടെ വീഡിയോയിൽ നിന്ന് തന്നെ പുറത്തു പോയത്. അത് മറ്റുള്ളൊരു വീഡിയോ എന്ന് എടുത്തിട്ടാണെങ്കിൽ ശരി, ഇത് നിങ്ങളുടെ തന്നെ ഇരിക്കുന്ന വീഡിയോ, അതിനകത്തുനിന്ന് ഒരു ചെറിയ കട്ടിങ്സ് പുറത്തു പോയിട്ട് അതിനെ തന്നെ നിങ്ങൾ തന്നെ അതെടുത്തിട്ട് ടോക്സിക് ആക്കുന്നു, അതിന്റെ ഫുൾ ഉത്തരവ് നിങ്ങളുടെ കയ്യിൽ തന്നെയാണ് ഉള്ളത്. അപ്പൊ എന്തായാലും പ്രേക്ഷകർക്കും അറിയേണ്ട കാര്യം ഇത്ര തന്നെ ഉണ്ടാവുള്ളൂ. തീർച്ചയായിട്ടും എന്തിന്റെ ഉദ്ദേശത്തിലാണ് നിങ്ങൾ അത് ചെയ്തതെന്നുള്ളത് അല്ലേ? നമ്മൾ വിരലി ചൂണ്ടിയാൽ മാത്രം പോരാ, കൈയടിക്കാനും അറിയണം, കൂട്ടിപ്പിടിക്കാനും അറിയണം. തെറ്റാണെങ്കിൽ മാത്രമേ വിരലി ചൂണ്ടാൻ പാടുള്ളൂ. ഒരിക്കലും തെറ്റല്ല എന്ന് നമുക്ക് നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ 2 വീഡിയോ നമ്മൾ ചെയ്യുന്നത്. കാരണം നിങ്ങളുടെ വീഡിയോ തന്നെ അതിന് തെളിവാണ്. എന്തായാലും ഇതിനൊരു എന്തായാലും ഈ ഒരു കാര്യത്തിന് നമ്മളോട് പറഞ്ഞവർക്ക് ഒരു ക്ലാരിഫിക്കേഷൻ ആയിട്ടുണ്ടാവും ഞങ്ങൾ വിചാരിക്കുന്നു. അതെ, നമുക്ക് കമന്റ്സ് ഇട്ട എല്ലാവർക്കും, അതായത് ഈ 1% ശരിയായ വീക്ഷണമുള്ള 1% ടീമിന് മാത്രമാണ്
നമ്മള് പ്രത്യേക അഭിനന്ദനം നൽകുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് സ്നേഹം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അത് തെറ്റ് പറ്റിയതാന്ന് കരുതിയിട്ട് നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞു തന്നു. മച്ചാനെ എനിക്കെന്തോ എക്സൈറ്റ്മെന്റ് കൂടിയിട്ടെ വായിൽ നിന്ന് ശരിയായ ഇത് വരുന്നില്ല. ആ കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതും കൂടി ഒന്ന് പറഞ്ഞു കൊടുത്തോട്ടെ. അപ്പം എന്തായാലും ഞങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇത് പറഞ്ഞു തന്നെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അത് തെറ്റ് ഞങ്ങളുടെ അടുത്ത് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് തെറ്റാണെന്ന് കരുതിയിട്ട്, പക്ഷെ ഞങ്ങൾക്ക് അറിയാറുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞങ്ങളുടെ ചൂണ്ടലാണ്. യെസ്, കാരണം ഈ വീഡിയോക്ക് വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ അത് ഇട്ടത്. കാരണം രണ്ട് രീതിയിലെ ഉദ്ദേശമുണ്ട് എന്ന് കാണിച്ചു തരാം. ഈ കമന്റ് ഇട്ടവരുടെ ഉദ്ദേശം റോബിനെ എന്താ, അതായത് റോബിന്റെ കൂടെ നിൽക്കാനായിരുന്നു ഉദ്ദേശം. അവർക്കും വേണമെങ്കിൽ പറയാമായിരുന്നു എന്ത് നിങ്ങൾ ചെയ്ത തെറ്റാണ് എന്നുള്ള രീതി. പക്ഷെ അവർ കണ്ട കാഴ്ച യഥാർത്ഥത്തിൽ നല്ലതായിരുന്നു. മറ്റുള്ളവർ, അതായത് ഈ മറ്റുള്ളവരല്ല, ഈ നാല് പേര്, നാല് പേര് ഈ നാല് പേര് ചെയ്തിരിക്കുന്നത് പുറത്തു പോയ കോമൺ ആയിട്ടുള്ള വിമർശനം ഉണ്ടല്ലോ, അതായത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറഞ്ഞിട്ട് അവരുടെ കൂടെ നിന്ന് വീണ്ടും നെഗറ്റീവ് അടിച്ച് റോബിനെ തരം താഴ്ത്താനാണ് ശ്രമിച്ചിട്ടുള്ളത്. സത്യം, ഉദ്ദേശം അത് തന്നെയാണ്. മറക്കല്ലേ.